കർത്താവ് യേശുവിൻ നാമത്തിൽ നമ്മുടെ ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു വ്ളോഗുമായിട്ടാണ്. കുറച്ച് നാളുകളായിട്ട് ഒരിടത്തും ഒരു ട്രാവൽ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ തീരുമാനിച്ച് എവിടെയെങ്കിലും ഒന്ന് ചെറുതായിട്ട് കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലം ചൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് വിരിപ്പാറ എന്നൊരു സ്ഥലത്തേക്ക് പോകാമെന്നാണ്. ഇവിടെ നമ്മളിപ്പോൾ ഉള്ളത് മേലൂരാണ്. അപ്പോൾ പിള്ളേരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടൊക്കെ ഇരിക്കുകയാണ്. ഹാപ്പി കിഡ്സ് ആൻഡ് മോംസിലെ കുട്ടികളെല്ലാവരും കൂടെ. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ള വിരിപ്പാറ എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. മേലൂരിൽ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ജേണിയാണ് ഉണ്ടായിരുന്നത്. അതിരപ്പള്ളിക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് ചക്രപാണി ജംഗ്ഷൻ എത്തുമ്പം തിരിയുവാണ് ചെയ്യുന്നത്. റൂട്ടൊക്കെ കണ്ടപ്പോൾ ഇൻറ്റീരിയർ ആയിട്ടുള്ളൊരു പ്ലേസ് ആണെന്നാണ് ഓർത്തത്. പക്ഷേ ഇവിടെ റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നല്ലൊരു സെറ്റപ്പാണ്. നല്ലൊരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. നമ്മൾ വിരിപ്പാറ എന്ന് പറഞ്ഞ ഇതാണ് സോഡ് റോക്സ് എന്നാണ് പറയുന്നത്. സ്പ്രെഡായിട്ട് ഇങ്ങനെ കിടക്കുകയാണ് റോക്സ്. വളരെ ബ്യൂട്ടിഫുൾ ആണ്. നല്ലൊരു പ്ലേസ്. മൗണ്ടനൊക്കെ വന്നിട്ട് നമ്മളിപ്പോൾ അതിരപ്പള്ളി പോകുമ്പം അവിടെ ഒത്തിരി റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെയാണ്. പറയാൻ പറ്റില്ല. അവിടെ എനിക്ക് തോന്നുന്നു അവിടെ ഇപ്പം റെസ്ട്രിക്ഷനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പം ഫീയോ അങ്ങനെ ഒന്നുമില്ല. ഓപ്പൺ ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ നമുക്ക് ആർക്ക് വേണേലും എപ്പോൾ വേണേലും വന്ന് കുളിച്ച് നല്ല ഒരു ഒത്തിരി തിരക്കുമില്ല. കുളിച്ചൊക്കെ പോവാം. നല്ല ഒരു സമയം നമുക്ക് നമ്മുടെ ഒരു മനസ്സൊന്ന് ഫ്രീ ആക്കാനൊക്കെ പറ്റി ആ ഒരു സ്ട്രെസ്സൊക്കെ മാറ്റി ഫാമിലിയായിട്ടും ഒറ്റയ്ക്ക് വന്നിരുന്നൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇപ്പോൾ അധികം പേരൊന്നും ഇല്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു 1-2 ടീമൊക്കെ ഉള്ളൂ. അധികം പേരൊന്നും ഇവിടെ ഇല്ല. ഇത് അതിരപ്പള്ളിക്ക് പോകുന്ന വഴിക്ക് ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 3 മണിക്കൂറൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അതിരപ്പള്ളി ഭാഗത്തോട്ടൊക്കെ വരുവാണെങ്കിൽ തീർച്ചയായും ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് പോകണം. ഒരു മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് തന്നെയാണിത്. ഇവിടെ ഇപ്പോൾ ഹാപ്പി കിഡ്സ് ആൻഡ് മോംസിലെ 7 കുട്ടികളും കുറേ ദിവസങ്ങളായിട്ട് പഠനവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒട്ടും തന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ്സ് ഇല്ലാത്തൊരവസ്ഥയുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പഠിക്കാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ഓൺലൈൻ ക്ലാസ് ആണല്ലോ. അപ്പോൾ പിള്ളേർക്കൊക്കെ എവിടെയെങ്കിലും ഒന്ന് പോയാൽ മതി എന്നുള്ളൊരു മൈൻഡായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഓർക്കുന്ന പോലും ഉണ്ടാവില്ല അതിരപ്പള്ളിക്കൊക്കെ ഞങ്ങൾ പോയത്. കാരണം ഇപ്പോൾ ലോക്ക്ഡൗണൊക്കെ തുടങ്ങിയിട്ട് ഒട്ടും നടന്നിട്ടില്ല. അപ്പോൾ അതിന് മുമ്പ് എപ്പോഴും ആണ് കുളിക്കാനൊക്കെ ഇങ്ങനെ പോയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും എന്തായാലും ഇവിടെ ഒന്ന് കുളിക്കണം എന്നൊക്കെയാണ് പ്ലാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയ സ്ഥലമൊക്കെ നമ്മൾ തപ്പി പോവുകയാണ്. കുറച്ച് നാൾ മുമ്പ് വരെയൊക്കെ അധികം ആർക്കും അറിയില്ലാത്തൊരു സ്ഥലമായിരുന്നു ഈ വിരിപ്പാറ എന്ന് പറയുന്നത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പലരും ഇതൊക്കെ ആയിട്ടും കണ്ടു അറിഞ്ഞൊക്കെ വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ സൈഡിൽ കാണുന്ന റിസോർട്ടുകളൊക്കെ നല്ല റിസോർട്ടുകളാണെന്നാണ് ഞാൻ ജസ്റ്റ് ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നോക്കിയപ്പം നല്ല കമൻസ് ഒക്കെയാണ് ഈ ഒരു റിസോർട്ടിനെ പറ്റി പലരും പറഞ്ഞിട്ടുള്ളത്. നല്ല ഒരു ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഉള്ള ഒരു ആൾക്കാരാണെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് താമസിച്ച് കുറച്ച് ദിവസം അല്ലെങ്കിൽ 1-2 ദിവസമൊക്കെ സ്പെൻഡ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ റിസോർട്ടുകളിലൊക്കെ വന്ന് സ്റ്റേ ചെയ്യാവുന്നതാണ്.
കുട്ടികൾ ചെറുതായിട്ട് ഒന്ന് സ്വിമ്മൊക്കെ ചെയ്യാനായിട്ട് പഠിക്കാനൊക്കെ താല്പര്യപ്പെട്ട് കുറച്ച് ആഴമുള്ള സ്ഥലത്തേക്ക് മാറിയതാണ്. ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള കൂടുതൽ നല്ല വ്ളോഗൊക്കെ ആയിട്ട് ഇനിയും ഞങ്ങൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. താഴെ കാണുന്ന റെഡ് ബട്ടൺ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യുകയും അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുകയും ചെയ്യുവാണെങ്കിൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. ഇനിയും സപ്പോർട്ട് തരണം. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.